open ചെയ്തിട്ടില്ല ഇപ്പോ open ചെയ്യാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഞാൻ പറഞ്ഞില്ല ഒരു ഇതിന്റെ ചില ഭാഗങ്ങൾ ലൈറ്റ് വരുന്നുണ്ട് ഈ ഒരു പാനലും വരുന്നുണ്ട് ഒരു മൂന്നാലെണ്ണം അവിടെ ഇത് ഞാൻ നിങ്ങൾക്ക് ലൈക്കും റെക്കമെൻഡ് ചെയ്യാണ് നേരത്തെ ഇതാണ് നമ്മൾ അടുത്ത ഡ്രസ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു ഷാനാനസ് വ്ലോഗ് എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കണോ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള മീഷോ ഹോൾ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് ഇന്ന് നമ്മൾ കുറച്ച് കുർത്തി സെറ്റ്സ് കാണിക്കുന്നുണ്ട് പിന്നെ കോഡ് സെറ്റ്സ് കാണിക്കുന്നുണ്ട് വേറൊരു സംഭവമൊക്കെ കാണിക്കുന്നുണ്ട് അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക അതിന്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി കാണാം അതുകൂടി പ്രസ് ചെയ്താലേ ഞാൻ എപ്പോ വീഡിയോസ് ഇടുമ്പോഴും നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ പിന്നെ ഞാനിവിടെ കാണിക്കുന്ന ഡ്രസ്സിന്റെ ഒക്കെ ഇപ്പൊ മീഷോ ആണെങ്കിൽ മീഷോയിൽ നമ്മൾ കോഡാണ് കൊടുക്കുക അപ്പൊ കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുത്തിട്ടുണ്ടാവും ഇപ്പൊ നമ്മള് ഫ്ലിപ്കാർട്ട് ആമസോൺ ജിയോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ അതിന്റെ ലിങ്ക് ആയിരിക്കും അപ്പൊ അത് താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യും കേട്ടോ അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ഡൗട്ട് വേണ്ട ഒരുപാട് പേര് കമന്റ്സിൽ ചോദിക്കുന്നുണ്ട് അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത് പിന്നെ നമ്മളെ ഈ ഒരു ചാനലില് ബ്യൂട്ടി ഫാഷൻ ചില സമയത്ത് ലൈഫ് സ്റ്റൈൽ ബ്ലോഗ്സ് ഒക്കെ ഇടുന്ന ഒരു ചാനലാണ് അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം മറക്കാണ്ട് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക എന്നാലേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അതിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം ഓക്കെ അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അപ്പൊ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം കൂടി പറയാണ് എനിക്ക് പറയണമെന്ന് തോന്നിയ അതുകൊണ്ടാണ് നമ്മളെ കമന്റ് ബോക്സിൽ ഒരു ഷംസു റിച്ചു എന്ന് പറയുന്ന ഒരാള് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷാനത്താന്ന് ജസ്റ്റ് എഴുതിയിട്ടുള്ളു പിന്നെ കുറച്ച് സ്മൈലും ഒക്കെ വെച്ചിട്ടുള്ളതാണ് എനിക്ക് ഭയങ്കര സന്തോഷമായി അത് കണ്ടപ്പോൾ എന്താ അറിയില്ല പെട്ടെന്ന് വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മൾ കുറെ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കമന്റ് ബോക്സിൽ കമന്റ്സ് നമ്മളോട് പറയാൻ എന്തായാലും അത് നെഗറ്റീവ് ആവാം പോസിറ്റീവ് ആവാം നിങ്ങൾക്ക് എന്താണോ എന്നോട് പറയാനുള്ളത് അത് കമന്റ്സിൽ വന്നിട്ട് പറയാം അപ്പൊ അതിൽ എനിക്ക് റിപ്ലൈ തരേണ്ടതാണെങ്കിൽ ഞാൻ അതെടുത്ത് പേര് വായിച്ചിട്ട് അതിന് റിപ്ലൈ തരും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു അടിപൊളിയായിട്ടുള്ള കമന്റ് ഏതാണെന്ന് ഞാൻ സെലക്ട് ചെയ്തിട്ട് അതിന്റെ അടുത്ത വീഡിയോയില് ഓരോ കമന്റ് അയക്കുന്നവരെയും സെലക്ട് ചെയ്തിട്ട് പറയാതെ വിചാരിക്കുന്നുണ്ട് കേട്ടോ ഓക്കെ അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അപ്പൊ ഞാൻ ഫസ്റ്റ് കാണിച്ചു തരുന്നത് ഒരു കോഡ് സെറ്റ് ആണ് ഇതാണ് ആ ഒരു കോഡ് സെറ്റ് ഈ ഒരു ചിക്കോ പ്രിന്റിൽ വരുന്ന ഒരു കോഡ് സെറ്റ് ആണ് കേട്ടോ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു കളറിലാണ് വന്നിട്ടുള്ളത് ഇത് വന്നിട്ട് ഒരു ഓറഞ്ച് ഒരു ഓഫ് വൈറ്റിൽ ഓറഞ്ച് നല്ലൊരു ഒലീവ് ഗ്രീൻ ആണോ ആ ലൈറ്റ് ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡ് ഓറഞ്ച് പിന്നെ ഒരു ലൈറ്റ് മെറൂൺ അങ്ങനെ എന്തൊക്കെയോ ഒരു കളർ മിക്സ് ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ് മിക്സ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ് വന്നിട്ടുള്ളത് ഓക്കെ അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം ഇത് വന്നിട്ട് ഫീഡിംഗ് ഫ്രണ്ട്ലി ആണ് നമുക്ക് കംപ്ലീറ്റ് ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ ബട്ടൺസ് വന്നിട്ട് ബ്ലാക്ക് ബട്ടൺ ആണ് വരുന്നത് കാണുന്നില്ല ബ്ലാക്ക് ബട്ടൺ ആണ് വരുന്നത് പിന്നെ കോളർ നമ്മൾ നോർമൽ കോളറാണ് വന്നിട്ടുള്ളത് ഷർട്ട് കോളറാണ് വന്നിട്ടുള്ളത് പിന്നെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ് വരുന്നത് സ്ലീവിന്റെ എൻഡിലും ഈ ഒരു ബ്ലാക്ക് ബട്ടൺ വരുന്നുണ്ട് പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഈ ഒരു നൂല് കണ്ടോ ഇതേപോലെ ഒരു നൂല് ഇതിന്റെ ചില ഭാഗങ്ങളിലായിട്ട് വരുന്നുണ്ട് ഈ ഒരു പാൻറിലും വരുന്നുണ്ട് ഒരു മൂന്നാലെണ്ണം അവിടെ ഇവിടെയുണ്ട് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്തുള്ള പ്രശ്നമേ ഉള്ളൂ അപ്പൊ ആ ഒരു കാര്യം ഉണ്ട് പറഞ്ഞതാണ് കേട്ടോ പിന്നെ ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് വിസ്കോസ് റയോൺ ആണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് അപ്പൊ നമ്മൾ വാഷ് ചെയ്തിട്ടില്ല ഞാനിത് അപ്പൊ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചുരുങ്ങുന്നു തോന്നുന്നു കേട്ടോ കളർ അലകുന്ന പ്രശ്നമൊന്നുമില്ല അങ്ങനത്തെ ഒരു മെറ്റീരിയൽ അല്ല പക്ഷെ ചെറുതായിട്ടൊന്ന് ചുരുങ്ങാനുള്ള ചാൻസ് ഉണ്ട് വിസ്കോസ് റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത് പിന്നെ ഇതിന്റെ പാൻറ് വന്നിട്ട് എലാസ്റ്റിക് ആണ് വരുന്നത് എലാസ്റ്റിക് ടൈപ്പിലുള്ള പാൻറ് നല്ല ഫിറ്റിംഗ് ആണ് പാൻറ്റൊക്കെ വരുന്നത് ഒരു ബോർ ഫിറ്റിംഗ് ഒന്നല്ല അത്യാവശ്യം നോർമൽ ആയിട്ടുള്ള ഒരു സ്ട്രൈറ്റ് ഫിറ്റിംഗ് നല്ല വൃത്തിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ പിന്നെ ഇതിന്റെ സൈസ് ഞാൻ എടുത്തിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ് പിന്നെ ഈ ഒരു ഡ്രസ്സിന്റെ പ്രൈസ് വന്നിട്ട് 582 രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു കോൺസെപ്റ്റ് വാങ്ങിച്ചിട്ടുള്ളത് ആ ഒരു പ്രൈസിന് അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ അപ്പൊ ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ ഡ്രസ്സ് ഫസ്റ്റത്തെ ആ ഒരു കോൺസെപ്റ്റ് വന്നിട്ട് ഇതാണ് അപ്പൊ ഞാൻ അടുത്തത് കാണിച്ചു തരാം പിന്നെ നിങ്ങൾ എല്ലാവരും എന്നോട് കുറച്ച് പേര് നമ്മൾ ഇൻസ്റ്റഗ്രാം ദൂക്കെ നമുക്ക് മെസ്സേജസ് വരുന്നുണ്ട് എടുത്താ ഈ ഒരു വീഡിയോ ചെയ്യോ ഓരോ ഡ്രസ്സ് വിട്ടിട്ട് അതിന്റെ റിവ്യൂ ചെയ്യോ അതിന്റെ റിവ്യൂ ചെയ്യുന്ന ഒരുപാട് പേര് വിടുന്നുണ്ട് അപ്പൊ നമ്മളിങ്ങനെ പാർട്ട് 1, 2 ആയിട്ട് വന്നിട്ടുള്ളതായിരുന്നല്ലോ അപ്പൊ അതിന്റെ ബാക്കിയായിട്ട് തന്നെ നമുക്കത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ് അപ്പൊ ഞാൻ അത് ഓർഡർ ചെയ്തിട്ടുണ്ട് കുറച്ചെണ്ണം സെലക്ട് ചെയ്തിട്ട് അപ്പൊ പിന്നെ ചിലവർക്കൊക്കെ ഇങ്ങനെ വിട്ടുപോകാം അപ്പോൾ ഒഴിവാക്കുന്നത് എന്താ ചെയ്യാത്ത അതെന്താ ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് പക്ഷെ നമുക്ക് ടൈം വേണമല്ലോ അതിന് മുന്നേ വിട്ടവരുണ്ടാവും ഫുൾ നമുക്ക് ഒന്നായിട്ട് എന്തായാലും ഓർഡർ ചെയ്തിട്ട് ചെയ്യാൻ പറ്റില്ല അപ്പൊ ഞാനിങ്ങനെ ഓരോന്ന് പാർട്ട് 1, 2 ആയിട്ട് വരാം നമുക്ക് ഒരുപാട് ഒരുമിച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ലേറ്റ് ആവുന്നത് കേട്ടോ അപ്പൊ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ് ഓക്കെ അപ്പൊ ഞാൻ ഡ്രസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തേക്കാം പെട്ടെന്ന് നമുക്ക് ആ വീഡിയോ ചെയ്യാം കേട്ടോ അപ്പൊ അടുത്തത് വന്നിട്ട് ഇതാണ് ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല ഇപ്പൊ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നേ ഉള്ളൂ അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ പറഞ്ഞില്ല ഒരു സംഭവം കൂടി ഉണ്ടത് ഇതെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നൈറ്റ് സ്യൂട്ട് പോലത്തെ ഒരു ഡ്രസ്സാണ് നൈറ്റ് സ്യൂട്ട് എന്ന് വിചാരിച്ചിട്ട് ഉറങ്ങുമ്പോഴത്തേക്ക് അങ്ങനല്ല കേട്ടോ നമുക്ക് വീട്ടിൽ നിന്ന് നോർമലി ഇടാൻ പറ്റിയിട്ടുള്ള ഒരു
ഡ്രസ്സാണ്. ഇത് പണ്ടൊക്കെ വാങ്ങിയില്ലേനോ, ടു പീസ് സെറ്റ് ഒക്കെ അതേപോലത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പൊ ഇത് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം, എനിക്കറിയില്ല അത് എങ്ങനെ വന്നിട്ടുള്ളത്. അപ്പൊ ഇത് ഇഷ്ടമായി നിങ്ങൾക്ക് ഇതേപോലത്തെ ഡ്രസ്സിന്റെ റിവ്യൂസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇങ്ങനത്തത് മാത്രം ഓർഡർ ചെയ്തിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതെങ്ങനെയുണ്ടെന്ന്, വാവ്, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയല്, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഈ ഒരു മെറ്റീരിയൽ. നല്ല പാൻറ്റിന്റെ മെറ്റീരിയൽ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഇതൊരു പെൻസിൽ പാൻ്റ് ആണ്. സൈസ് എനിക്ക് അറിയില്ല, ഇട്ട് നോക്കേണ്ടി വരും സൈസ് ഓക്കെ ആയിരിക്കുമെന്ന്. ഇത് ഞാൻ എടുത്തിട്ടുള്ള സൈസ് വന്നിട്ട് XXL ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആകുമ്പോൾ നമുക്ക് എന്തായാലും ഒന്നും ചുരുങ്ങും, അത് ഷുവറാണ്. പിന്നെ ഇത് ഈ ഒരു ഡാർക്ക് കളർ കണ്ടിട്ട് എനിക്കിത് ഒരു പ്രാവശ്യം ഒന്ന് കളർ ഇളകാനുള്ള ചാൻസും ഉണ്ട്. പക്ഷെ അതിങ്ങനെ കളർ ഇളകി നരച്ചു പോകുന്നതല്ല, നമുക്കൊന്ന് വാഷ് ചെയ്ത പാടി ചിലതുണ്ടാവല്ലോ പുതിയതിൽ കളർ ഇളകുന്ന, അത് ആ ഒരു സംഭവം ഉണ്ടാവും. പക്ഷെ എനിക്കിഷ്ടമായി, നല്ല കളർ, ആ ഒരു ഗ്രീൻ ആൻഡ് മസ്റ്റാർഡ് യെല്ലോ, നല്ലൊരു കളർ കോമ്പിനേഷനാണ്. നല്ല സ്റ്റാൻഡേർഡ് ഉണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ, അത് എനിക്ക് ഷുവറാണ്. പക്ഷെ ഇതെനിക്ക് പറ്റും എന്നുള്ളതൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ട്. എനിക്ക് പാൻറ് കണ്ടിട്ട് എന്തായാലും ഞാൻ നോക്കട്ടെ, ഞാൻ ഇട്ടിട്ട് എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ എന്തായാലും സൈറ്റിലൂടെ കൊടുക്കുന്നുണ്ടാവും, നിങ്ങളത് കാണുന്നുണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് രണ്ടാമത്തെ ഡ്രസ്സ്. അപ്പോൾ ഇത് വന്നിട്ട് റൗണ്ട് നെക്കാണ്, ജസ്റ്റ് ഒരു വി കട്ടിങ് വരുന്നുണ്ട്. ഇങ്ങനെ റൗണ്ട് നെക്കിൽ വി കട്ടിങ് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് ഒക്കെ നോർമൽ സ്ലീവ് ആണ്. പിന്നെ ചെറുതായിട്ട് ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഷോർട്ടാണ് കേട്ടോ, ഷോർട്ടാണ്. കുറച്ചൊന്നും ഇറങ്ങിയിട്ടുള്ള ഒരു ഷോർട്ടായിട്ടാണ് വരുന്നത്. പിന്നെ ഇതൊരു സൈഡിൽ ഒരു ചെറുതായിട്ടൊരു കട്ടിങ് സ്ലിറ്റ് പോലെ രണ്ട് ഭാഗത്തും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കും ഇടാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ ഇത് വന്നിട്ട് നല്ലൊരു കട്ടിങ് ഒക്കെ, പാൻറ്റൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. ആ ഒരു കട്ടിങ് നമ്മളെ കറക്റ്റ് ഒരു സിഗരറ്റ് കട്ടിങ്ങിലാണ് വന്നിട്ടുള്ളത്. ആ ഒരു എൻഡിൽ ആ ഒരു സംഭവം കണ്ടില്ല, നല്ല നീറ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ പോക്കറ്റ് വരുന്നുണ്ട്. എനിക്ക് ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഫോൺ വീട്ടിൽ നിന്നൊക്കെ ഫോൺ ഇട്ട് നടക്കാൻ നല്ല സുഖമാണ്, കാരണം കൈ പിടിക്കുന്നതിലും കുറച്ചുകൂടി നല്ലതാണ്. അപ്പം എനിക്ക് ഇഷ്ടമാണ്. അപ്പം രണ്ട് ഭാഗത്തും പോക്കറ്റ് വരുന്നുണ്ട്, അപ്പം അത് നോട്ട് ചെയ്യാം. അപ്പം പാൻറ് വന്നിട്ട് ബാക്കിൽ എലാസ്റ്റിക് ആണ് വരുന്നത്. ഫ്രണ്ടിൽ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം അത് കുഴപ്പമില്ല. പക്ഷെ ഈ ഒരു ഭാഗം ഞാൻ എന്തായാലും നോക്കട്ടെ, ഓവർ ടൈറ്റ് ആണെങ്കിൽ പണിയെത്തിയിട്ടുണ്ടാവും. സോ ഇതാണ് ഡ്രസ്സ്. അപ്പം ഇതിൻ്റെ ഇതേപോലത്തെ വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇതേ ഇങ്ങനത്തെ ഡ്രസ്സസിൻ്റെ നമുക്ക് ഇതിൻ്റെ പോലെ തന്നെ കുറച്ച് ഇതും കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ഇടാൻ പറ്റിയിട്ടുള്ള കുറച്ച് ടീഷർട്ട് ഡ്രസ്സസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു 3/4 സ്ലീവ് ഫുൾ സ്ലീവിലൊക്കെ വരുന്ന ടീഷർട്ട് ഡ്രസ്സസ്. അപ്പോൾ അതും എല്ലാം കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ ഫസ്റ്റ് ട്രൈ ഓള് അതൊക്കെ വരുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് തന്നെ ആ വീഡിയോസ് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡ്രസ്സ്. ഇതിൻ്റെ പ്രൈസ് പറയാൻ വിട്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 485 രൂപയ്ക്കാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. 485 രൂപയാണ് ഈ ഒരു സെറ്റിനായിട്ടുള്ളത്. ആ ഒരു പ്രൈസിന് എന്തായാലും ഓക്കെ ആയിട്ടുള്ള കോട്ടൺ അല്ലേ, നല്ലൊരു ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ രണ്ടാമത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഈ ഒരു കുറച്ച് സെറ്റ്സ് വാങ്ങിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത ഡ്രസ്സ് വന്നിട്ട് ഇതാണ്. ഈ ഒരു കുർത്തി സെറ്റ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന, ഫുൾ പ്രിന്റഡ് ആയിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു കുർത്തി സെറ്റ് ആണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞതരാം. ഇത് വന്നിട്ട് ഒരു ഒരു ഫ്രോക്ക് ടൈപ്പിൽ വരുന്ന ഒരു ടോപ്പാണ് വന്നിട്ടുള്ളത്. ഒരു ഇങ്ങനെ എന്താ പറയാ, നീ ലെങ്തിൽ വരുന്ന ഏകദേശം ഒരു ഫ്രോക്ക് ടൈപ്പിൽ വരുന്ന ഒരു ടോപ്പാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക് വന്നിട്ട് കണ്ടോ, നെക്ക് വന്നിട്ട് ഈ ഒരു റൗണ്ട് നെക്കാണ്, ജസ്റ്റ് സെന്ററിൽ ഇങ്ങനെ വി കട്ടിങ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ സ്ലീവ് വന്നിട്ട് നോർമൽ 3/4 സ്ലീവ് ആണ് വരുന്നത്. പിന്നെ ഫുൾ കോട്ടൺ ആണ്, കംപ്ലീറ്റ് കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ഫുൾ പ്രിന്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗം വരെ ഈ ഒരു പ്രിന്റ് ആണ്. പിന്നെ താഴോട്ട് ഈ ഒരു പ്രിന്റ് ആണ്. ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് നമ്മുടെ പാൻറിലും വന്നിട്ടുള്ളത്. അപ്പൊ ഇതിങ്ങനെ രണ്ട് കട്ടിങ് ആയിട്ട് അങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്തായാലും നല്ല ഭംഗി ഉണ്ടാവും ഇട്ടിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പം ഇതും എന്താ പറയുക, ഞാൻ വാഷ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചുരുങ്ങുന്ന മെറ്റീരിയൽ ആയിരിക്കും. കോട്ടൺ ആണ്, ഒന്ന് ചുരുങ്ങും. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് യൂസിൽ നമുക്കൊരു കളറ് ജസ്റ്റ് ഒന്ന് ഇളകാനുള്ള ചാൻസ് ഉണ്ട്, കാണുന്നുണ്ട് കേട്ടോ. പിന്നെ അത് വിചാരിച്ച് എന്താ പറയുക, നരയ്ക്കുന്നത് നല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. ജസ്റ്റ് നമ്മൾ പുതിയത് വാഷ് ചെയ്യുമ്പോൾ ചില ഡ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ ഒരു ഫസ്റ്റ് ഒരു കളർ ഇളകൽ, അതേ ഉണ്ടാവുള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. വളരെ ഭയങ്കരമായിട്ട് ചുരുങ്ങി പോകുന്ന അങ്ങനത്തെ ഒരു മെറ്റീരിയൽ ആയിട്ടൊന്നും തോന്നില്ല. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ലൊരു ഡ്രസ്സ് കേട്ടോ, എനിക്കിഷ്ടമായി. പിന്നെ ഇത് എലാസ്റ്റിക് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്.
pant elastic aanu vannittullathu pant athyavashyam nalla comfortable aayittu namukku wear cheyan pattittullathaanu ṭo nalla undu nalla oru loose fitting aanu njan nerthe matte kandappo parnilla korchu enikku oru tight aayitta thonunnu idu angane onnu thonnilla endalum nalla comfortable aayittu wear cheyan pattittulla dress aanu idu enikku ishtayi idu njan ningalkku like recommend cheyanu nerthe kaanichathum okke thanne enikku angane oru mistake parayanu angane bayangara oru mistake parayanu onnum illa ṭo njan first kaanichittulla oru concept illa adu chelpo chirudayittu onnu idilum adhigam onnu churunganulla chance undu adu viscose rayon aanu കുറച്ചുകൂടി ചുരുങ്ങാനുള്ള ചാൻസ് കൂടുതലായിരിക്കും പക്ഷേ ഇതൊന്നും അങ്ങനെ അങ്ങോട്ട് ചുരുങ്ങുന്ന ടൈപ്പായിട്ടും തോന്നുന്നില്ല കേട്ടോ നമുക്ക് ഏകദേശം ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവല്ലോ ഓക്കെ എന്തായാലും അതിൻ്റെ മെറ്റീരിയൽ പറയുമ്പോൾ നമുക്കത് കറക്റ്റ് മനസ്സിലാവും അതാണ് പറഞ്ഞിരുന്നത് ഓക്കെ അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇത് ഞാൻ എടുത്തിട്ടുള്ള സൈസ് വന്നിട്ട് ഡബിൾ എക്സ് എൽ ആണ് പിന്നെ ഈ ഒരു കോൺസെപ്റ്റ് അല്ല സോറി ഈ ഒരു കുർത്തി സെറ്റ് ഇതിൻ്റെ ഒരു ഏകദേശം ഒരു കോൺസെപ്റ്റ് പോലൊക്കെ തോന്നില്ല അപ്പോൾ ഇതിൻ്റെ ഒരു കുർത്തി ഇതിൻ്റെ പ്രൈസ് വന്നി സൈസ് ഞാൻ എടുത്തിട്ടുള്ളത് ഡബിൾ എക്സ് എൽ ആണ് പിന്നെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 498 റുപ്പീസിനാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് 498 രൂപയ്ക്കാണ് വാങ്ങിച്ചിട്ടുള്ളത് ആ ഒരു പ്രൈസിന് എന്തായാലും വർത്ത് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ നല്ലൊരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി എനിക്ക് കോട്ടൺ ഭയങ്കര ഇഷ്ടമാണ് ഓക്കെ അപ്പം ഇതാണ് നമ്മളെ അടുത്ത ഡ്രസ്സ് അപ്പം ഞാൻ അടുത്തത് കാണിച്ചു തരാം ഓക്കെ അപ്പം നമ്മുടെ അടുത്ത ഡ്രസ്സ് വന്നിട്ട് ഇതാണ് നമ്മളെ അടുത്ത ഡ്രസ്സ് ഇത് വന്നിട്ട് ഇതും ഒരു കുർത്തി സെറ്റ് ആണ് ഈ ഒരു പാന്റും വരുന്നുണ്ട് ടോപ്പും വരുന്നുണ്ട് ഓക്കെ അപ്പോൾ ഇത് രണ്ട് ഷെയ്ഡിലെങ്ങാനും അവൈലബിൾ ആണ് കേട്ടോ ഇത് വന്നിട്ട് ഇതും വേറൊരു ഷെയ്ഡ് ഇതിൻ്റെ ഒരു ഇതേ ഒരു പിങ്കിൽ ആ ഒരു ഗ്രീനിൽ വരുന്ന ഒരു നീലപ്പച്ച എന്നൊക്കെ പറയില്ലേ ഒരു ബ്ലൂ ടച്ച് വരുന്ന ആ ഒരു ഗ്രീനും ആ ഒരു ഷെയ്ഡിലും കൂടി വരുന്നുണ്ട് കേട്ടോ അപ്പം ഞാനിതാണ് ചൂസ് ചെയ്തിട്ടുള്ളത് അപ്പോൾ ഇത് വന്നിട്ട് ഒരു ആലിയ കട്ട് ടൈപ്പിലൊക്കെ വരുന്ന ഒരു ടൈപ്പ് കുർത്തി സെറ്റാണ് കേട്ടോ ഓക്കെ ഒരു ആലിയ കട്ടിലാണ് വന്നിട്ടുള്ളത് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത് പിന്നെ ഇത് ആലിയ കട്ടിലാണ് വരുന്നത് ഞാൻ പറഞ്ഞു അപ്പം ഈ ഒരു മിറർ വർക്കിലാണ് വന്നിട്ടുള്ളത് മിറർ വിത്ത് ഒരു ത്രെഡ് അങ്ങനെയാണ് വന്നിട്ടുള്ളത് പിന്നെ ഈ ഒരു ഭാഗത്ത് സ്ലീവിൻ്റെ എൻഡിലും ആ ഒരു സെയിം ആ ഒരു മിറർ വർക്ക് വന്നിട്ടുണ്ട് ഈ ഒരു വർക്ക് സെയിം ആ ഒരു സ്ലീവിൻ്റെ എൻഡിലും വന്നിട്ടുണ്ട് പിന്നെ നെക്ക് വന്നിട്ട് കുറച്ച് ഇറങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത് ഇത് നിങ്ങൾക്ക് ഇന്നറിട്ട് കൊടുക്കാം പക്ഷേ ഇന്നറിട്ട് കൊടുക്കുന്നതിലും എനിക്ക് ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ജസ്റ്റ് ഇവിടെ ഈ ഒരു ഭാഗം ടക്ക് ഇട്ട് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത് ഇന്നറിനേക്കാളും കേട്ടോ ഓക്കെ പിന്നെ കുറച്ച് ഇറങ്ങിയിട്ടാണ് ആ ഒരു വി ആയതുകൊണ്ട് തന്നെ കുറച്ച് ഇറങ്ങിയിട്ടാണ് നെക്ക് വന്നിട്ടുള്ളത് പിന്നെ ഞാനിവിടെ ഇങ്ങനെ കുറച്ച് പ്ലേറ്റഡ് ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് അത് നല്ല ഭംഗി ഇങ്ങനെ ആലിയ കട്ടിൽ വരുന്നതിനോട് തന്നെ നല്ല ഭംഗി ഉണ്ടാവും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു വൈറ്റ് റെഡ് വർക്ക് ഇങ്ങനത്തെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ എൻഡിൽ ഇങ്ങനൊരു വർക്ക് വന്നിട്ടുണ്ട് പിന്നെ ഇതിൻ്റെ പാൻറ് വന്നിട്ട് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ നല്ല ക്വാളിറ്റിയിലാണ് പാൻറ് വന്നിട്ടുള്ളത് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു ഈ ഒരു സെറ്റ് ഇതിൻ്റെ പ്രൈസൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്രയും ക്വാളിറ്റിയിൽ പാൻറ് വരുമെന്ന് വിചാരിച്ചിട്ടില്ല നമ്മളിങ്ങനെ സെറ്റ്സ് വരുന്ന സമയത്ത് എന്താ പറയുക ഇങ്ങനെ ഈ ഒരു നല്ല അഫോർഡബിൾ ആയിട്ട് ഇങ്ങനെ സെറ്റ്സ് കിട്ടുന്ന സമയത്ത് നമുക്ക് പാൻറ് വലിയ ക്വാളിറ്റിയിലല്ല കിട്ടാറ് പക്ഷേ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്നുണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് റയോൺ മെറ്റീരിയലാണ് വരുന്നത് പിന്നെ ഇതിൻ്റെ കളറ് വന്നിട്ട് പ്യുവർ വൈറ്റ് അല്ല ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് അതുകൊണ്ട് തന്നെ നമുക്ക് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ മതിയാവും ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മളെ കയ്യിൽ മസ്റ്റ് ഹാവ് ആയിട്ട് വേണ്ട ഒരു ഓഫ് വൈറ്റ് പാൻറ് നമ്മളെ കയ്യിൽ എന്തായാലും മസ്റ്റ് ഹാവ് ആയിട്ട് വേണം ഒരു ഓഫ് വൈറ്റ് സിഗരറ്റ് പാൻറ് അപ്പോൾ ആ ഒരു കട്ടിങ്ങിൽ നമുക്ക് നന്നായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാൻറ്റാണിത് ഇങ്ങനെ ഒരു ഓഫ് വൈറ്റിൽ വരുന്ന ഒരു ഷെയ്ഡിൽ വരുന്ന സിഗരറ്റ് പാൻറ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു കുർത്തീസിനും നമുക്ക് എന്താ പറയുക മാച്ച് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റും എല്ലാത്തിനും ഒരേപോലെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു പാൻറ്റാണ് അതുകൊണ്ട് തന്നെ നമ്മളെ കയ്യിൽ മസ്റ്റ് ഹാവ് ആയിട്ട് വേണ്ട ഒരു ഷെയ്ഡാണ് ഈ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് അപ്പോൾ അത് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ പിന്നെ ഞാനിപ്പോൾ ഇതാ ഈ ഒരു സംഭവം കണ്ടപ്പോൾ ഇതിനും നമുക്ക് ഇതിടാൻ വേണ്ടിയിട്ട് പറ്റും ഈ ഒരു ടൈപ്പിന് നമ്മളൊരു പ്രിൻ്റഡ് ആയിരുന്നല്ലോ പറഞ്ഞിട്ടുള്ളത് പ്രിൻ്റഡ് സെറ്റ് ഇതിന് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയും ഇടാൻ വേണ്ടിയിട്ട് പറ്റും കുർത്തിയും ഈ ഒരു ഓഫ് വൈറ്റ് പാൻറ്റും ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവും നല്ല മാച്ച് ഉണ്ടാവും ജസ്റ്റ് കണ്ടപ്പോൾ തോന്നിയപ്പോൾ പറഞ്ഞതാണ് കേട്ടോ ഓക്കെ അപ്പോൾ ഇതാണ് നമ്മളെ അടുത്ത ഡ്രസ്സ് അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുള്ള സൈസ് ഞാൻ പറഞ്ഞു ഡബിൾ എക്സ് എൽ ആണ് ഞാൻ എടുത്തിട്ടുള്ളത് പിന്നെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 545 രൂപയ്ക്കാണ് ഈ ഒരു സെറ്റ് വാങ്ങിച്ചിട്ടുള്ളത് ആ ഒരു പ്രൈസിന് എന്തുകൊണ്ടും വർത്ത് ആയിട്ടുള്ളതാണ് കേട്ടോ ഇത് കാരണം എന്താ വെച്ചാൽ ആ ഒരു പ്രൈസിന് ഇത്രയും ക്വാളിറ്റിയാണ് എനിക്ക് നല്ല ക്വാളിറ്റിയിലാണ് ഇത് വന്നിട്ടുള്ളത് ഓൾസോ ഇതിൻ്റെ ഒരു ഫിറ്റിംഗ് ആണെങ്കിൽ അല്ല എനിക്ക് നല്ല ഇഷ്ടമായി ആ ഒരു നെക്കിൻ്റെ ഭാഗം മാത്രമേ എനിക്കൊരു മിസ്റ്റേക്കായി തോന്നിയിട്ടുള്ളൂ അത് ജസ്റ്റ് നിങ്ങൾക്ക് ടക്കിട്ട് കൊടുത്താൽ മതി ഓക്കെ അപ്പോൾ ഇതിൻ്റെ കോഡൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും വേണ്ടവർ ചെക്ക് ചെയ്ത് നോക്കുക ആ ഒരു പ്രൈസിന് എന്തായാലും വർത്ത് ആയിട്ടുള്ള നല്ലൊരു സെറ്റാണ് കേട്ടോ ഓക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സെറ്റാണ് ഓക്കെ അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ഡ്രസ്സ്
അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഡ്രസ്സ്, ഇന്നത്തെ ഡ്രസ്സ് ഇത്രേ ഉള്ളൂ. പിന്നെ ഒരു സംഭവം കൂടി കാണിച്ചു തരാം. ഇത് ഞാൻ എന്റെ ഹോൾ വീഡിയോക്ക് വേണ്ടിട്ട് വാങ്ങിച്ചതായിരുന്നു. അപ്പൊ ജസ്റ്റ് കാണിച്ചതാന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇത് നിങ്ങൾ എല്ലാരും മീഷോയിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നടക്കുന്ന ആളുകളാണെങ്കിൽ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എല്ലാരെയും കണ്ണിലും പെട്ടെന്ന് പെടുന്നതാണ് ഈ ഒരു ടീഷർട്ട്. ഇതിന്റെ ബ്ലൂ ആയിരിക്കും, ഒരു സ്കൈ ബ്ലൂ ആയിരിക്കും എല്ലാരും കണ്ടിട്ടുണ്ടാവാം. ഈ ഒരു സ്ലീവ് കണ്ടാൽ മീഷോ അറിയുന്നവരാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു സ്ലീവില് വന്നിട്ട് ജസ്റ്റ് സൈഡിൽ ഞാൻ പിക്ക് ആഡ് ചെയ്യാം, അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും മതിയാവും. ഇതിന്റെ ഒരു സ്കൈ ബ്ലൂ ആണ് എപ്പോഴും കാണാറ്. ഞാൻ എപ്പോഴും കാണാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതൊന്ന് വാങ്ങിച്ചു നോക്കിയാണ്, ഞാൻ ഈ ഒരു കളറാണ് ഈ ഒരു ഷെയ്ഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് വന്നിട്ട് വെറും 190 രൂപയ്ക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിന്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു സ്റ്റെയിൻ കണ്ട ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുള്ളൂ. ബാക്കിയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി വന്നിട്ടുണ്ട്. നല്ല ലൈക്ര മെറ്റീരിയൽ ആണ്, പക്ഷേ നല്ലൊരു സോഫ്റ്റ് ലൈക്ര മെറ്റീരിയൽ എന്ന് പറയാം. നല്ല മെറ്റീരിയൽ ആണ്, നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നെക്ക് വന്നിട്ട് ചെറുതായിട്ടൊരു ഹൈ നെക്ക് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഒരു ഇങ്ങനെ പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞാൻ ഇത് എക്സ്ട്രാ ഒന്ന് എൻ്റെ കയ്യിൽ ഉണ്ടായതുകൊണ്ട് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾ മറക്കണ്ട, നിങ്ങളോട് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് വീഡിയോ മുതൽ നമ്മൾ ഈ വീഡിയോയിലും പറഞ്ഞു. കമൻറ്റ് ബോക്സിൽ നിന്ന് ഏതെങ്കിലും ഒരു നല്ല കമൻറ്റ് സെലക്ട് ചെയ്യും. നെഗറ്റീവ് ആവാം, പോസിറ്റീവ് ആവാം, നെഗറ്റീവ് എന്തെങ്കിലും റിപ്ലൈ തരേണ്ടതാണെങ്കിൽ അങ്ങനെ ആവാം. ഓക്കെ, അപ്പം നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ സജഷൻസ് ഒക്കെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. സോ സീ ഓൺ മൈ നെക്സ്റ്റ് വീഡിയോ. ടേക്ക് കെയർ. ബൈ ബൈ. Bye-bye.